ലിപ്സ്റ്റിക് ഓവറായിപ്പോയി. ഓക്കെ, അപ്പം സ്റ്റാർട്ട്. ഹായ് ഫ്രണ്ട്സ്, ഐഷിക ബ്ലോഗിലെ എല്ലാവർക്കും സ്വാഗതം. ഒന്നുകൂടി വെയിറ്റ് ഉന്മേഷത്തോടെ പറ. ഓക്കെ ഗൈസ്, പറഞ്ഞോ. ഹായ് ഫ്രണ്ട്സ്, ഐഷിക ബ്ലോഗിലെ എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, സ്റ്റാർട്ട്. ഹായ് ഫ്രണ്ട്സ്, ഐഷിക ബ്ലോഗിലെ എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഞാൻ പറയട്ടെ. അപ്പൊ നമ്മൾ ഇത് ഈസി ആയ പണിയാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മൾ അവൽ നനക്കാൻ പോവുകയാണ്. എന്നെ പോലത്തെ കുട്ടികൾക്ക് ചെയ്യാവുന്നതാണ് അവൽ നനക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ ആവശ്യമായ സാധനങ്ങൾ ഇവിടെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ അത് കാണിച്ചു തരാം. നിങ്ങൾക്ക് ആവശ്യമുള്ള അവല് നിങ്ങൾ ഒരു പാത്രത്തിലേക്ക് എടുത്തു വെക്കുക. പിന്നെ കുറച്ച് പഞ്ചസാര, പിന്നെ കുറച്ച് തേങ്ങ, അത്രയും സാധനങ്ങൾ നമുക്ക് മതിയാകും. നമ്മൾ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് നമ്മുടെ അവലെടുത്ത് ഈ ബൗൾ ഇതിലേക്ക് ഇടാം. നമ്മൾ അവലിട്ടിട്ടുണ്ട്. നമുക്ക് തേങ്ങ ഇടാം. നമ്മൾ കൈ വാഷ് ചെയ്തിട്ടേക്ക് ചെയ്യാമുള്ളൂ. നമുക്ക് കൊറോണയൊക്കെ അല്ലയോ, അത് കാരണം നമ്മൾ വാഷ് ചെയ്തിട്ടേക്ക് ചെയ്യാമുള്ളൂ. നമ്മുടെ തേങ്ങ എടുത്തിടുകയാണ് ഇപ്പോൾ. ഞാനിതാ തേങ്ങ എടുത്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ഇടാം. എനിക്ക് കുറച്ച് കൂടുതൽ വേണം. നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ എടുത്തിടുക. അപ്പോൾ ഞാൻ പഞ്ചസാര ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് മിക്സ് ആക്കാൻ വേണ്ടിയാണ്. നല്ലപോലെ മിക്സ് ആയാൽ ഇത് പഞ്ചസാരക്ക് ഇത് മേലെ പിടിക്കത്തുള്ള. പഞ്ചസാരയൊക്കെ പിടിച്ചു വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇത് 10 മിനിറ്റ് ഇത് നമുക്ക് വെക്കാം. അപ്പൊ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. നമുക്ക് ടേസ്റ്റ് ഒക്കെ ചെയ്യാം. 10 മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ പഞ്ചസാരയൊക്കെ നല്ല പോലെ പിടിച്ചിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്യാം. നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. നിങ്ങൾക്കും വേണോ? അപ്പൊ നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്നെ പോലത്തെ കുട്ടികൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെയൊക്കെ ചെയ്ത് നിങ്ങൾ വീട്ടുകാരെ ഇംപ്രസ് ചെയ്യിപ്പിക്കുക. ഇവിടെ ഒരു ഗസ്റ്റ് ഉണ്ട്. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്യില്ല. തേടി വന്നതാണ്. ഹായ്, നമസ്കാരം. ടേസ്റ്റ് ചെയ്യട്ടെ, നോക്കട്ടെ. സൂപ്പർ. ഹായ്, സൂപ്പർ. എല്ലാരും ഇതൊക്കെ ചെയ്ത് നോക്കണേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെയും ഇഷ്ടമായി. അപ്പൊ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ പൊട്ടിക്കുക.